ചന്ദ്രശേഖരൻ കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ നീക്കം. ഡി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത് എന്നിവരെ പുറത്തിറക്കാൻ ആസൂത്രിത ശ്രമം. കണ്ണൂർ ജയിൽ സൂപ്രണ്ട് പോലീസിനയച്ച കത്തിന്റെ പകർപ്പ് കേരള വിഷൻ ന്യൂസിന്. ഗവർണറെ സമീപിക്കുമെന്ന് കെ കെ രമ എം എൽ എ. ഇ പി കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവിലുള്ള നീക്കം കേരളത്തോടുള്ള വെല്ലുവിളിയെന്ന് വി ഡി സതീശൻ. ക്രിമിനലുകളെ സർക്കാർ സംരക്ഷിക്കുന്നു, തെരഞ്ഞെടുപ്പിൽ നിന്ന് സി പി എം പാഠം പഠിച്ചില്ലെന്നും പ്രതിപക്ഷ നേതാവ്. മുഖ്യമന്ത്രിയുടെ പെരുമാറ്റം ജനവിരോധത്തിന് കാരണമായെന്ന് സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിമർശനം. നേതാക്കളുടെ മക്കൾ കച്ചവടം നടത്തി പണമുണ്ടാക്കുന്നുവെന്ന പ്രചാരണം അവമതിപ്പുണ്ടാക്കി. പെൻഷൻ കുടിശ്ശിക ഒരു വിഭാഗത്തെ എതിരാക്കിയെന്നും വിലയിരുത്തൽ. തിരുവനന്തപുരം വെള്ളറടയിൽ 13-കാരന്റെ മരണത്തിൽ ദുരൂഹത. വെള്ളറട സ്വദേശി അഭിലേഷിന്റെ മരണം മൃതദേഹം കണ്ടെത്തിയത് തൂങ്ങി മരിച്ച നിലയിൽ. പത്തനംതിട്ട മാങ്കുളത്ത് ഗോവണിയിൽ നിന്ന് വീണ് 2 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. മരിച്ചത് മാങ്കുളം സ്വദേശി ഷബീർ സജ്ന ദമ്പതിയുടെ മകൾ അസ്ര മറിയ. മലബാറിൽ ആവശ്യത്തിന് പ്ലസ് വൺ സീറ്റുണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടി. മലപ്പുറത്ത് മാത്രം 500,000 കുട്ടികൾ പ്രവേശനം നേടി. 10,000-ത്തോളം പേർ അലോട്ട്മെന്റ് കിട്ടിയിട്ടും സ്വീകരിച്ചില്ലെന്നും മന്ത്രി. ഇന്നും പ്രതിഷേധവുമായി എം എസ് എഫ്. നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നത് ജാർഖണ്ഡിൽ നിന്നെന്ന് സൂചന. ഒരാൾ അറസ്റ്റിൽ. മുഖ്യപ്രതി നേപ്പാളിലേക്ക് കടന്നതായി പോലീസ്. രാജ്യത്ത് പരീക്ഷാ ക്രമക്കേടുകൾ തടയാൻ നിയമം കർശനമാക്കി കേന്ദ്ര സർക്കാർ. 2020 ലോകകപ്പ് സൂപ്പർ 8-ൽ ഇന്ന് ബംഗ്ലാദേശ് പോരാട്ടം. ഇന്ത്യ ബംഗ്ലാദേശ് പോരാട്ടം മത്സരം രാത്രി 8 മണിക്ക് ആന്റിഗയിൽ. യൂറോകപ്പിൽ ഫ്രാൻസ് നെതർലൻഡ്സ് പോരാട്ടം സമനിലയിൽ. പോളണ്ട് ടൂർണമെന്റിൽ നിന്ന് പുറത്ത്. വിശദാംശങ്ങളിലേക്ക് പോകാം.